أعوذ بالله من الشيطان الرجيم أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم അള്ളാഹു പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ മുഖം നിലത്ത് കുത്തിക്കൊണ്ട് നടക്കുന്നവനാണോ സന്മാർഗം പ്രാപിച്ചവൻ, അതോ ചൊവ്വായ പാതയിലൂടെ ശരിക്ക് നടക്കുന്നവനാണോ? ഇതാണ് നിങ്ങൾ കേട്ട ആയത്തിന്റെ അർത്ഥം. ഹിദായത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഈ സൂറത്തിൽ, സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു സുബ്ഹാനഹു വതാല വിശദീകരിച്ച ഒരുപാട് പ്രപഞ്ച ദൃഷ്ടാന്തങ്ങൾ അത് മതി. അല്ലാഹുവിന്റെ കഴിവും കാരുണ്യവും മനസ്സിലാക്കി അവന്റെ വഴിയിൽ അണിനിരക്കുന്നതിന് പകരം അഹങ്കാരവും വെറുപ്പും മൂലം കാഫറുകൾ പിന്തിരിയുകയും ജനങ്ങളെ വ്യർത്ഥമായ ആശയത്തിലേക്ക് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരം ഹൃദയത്തിൽ കടന്നുകൂടിയാൽ പിന്നെ സംഭവിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വതാല പറഞ്ഞത് സഅസ്രിഫു അൻ ആയാതിയല്ലദീന യതകബ്ബറൂന ഫിൽ അർദി ബിഗൈരി ഹഖ്. യാതൊരു അവകാശവുമില്ലാതെ ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കുന്നവരിൽ നിന്നും എന്റെ ദൃഷ്ടാന്തത്തെ ഞാൻ തിരിച്ചു കളയുന്നു. എല്ലാ ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും ശരി, അവരതിൽ വിശ്വസിക്കുകയില്ല. സന്മാർഗം കണ്ടാൽ അതൊരു വഴിയായി സ്വീകരിക്കുകയില്ല. ദുർമാർഗം കണ്ടാൽ അവരതിനെ വഴിയായി സ്വീകരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആയത്തുകളെ നിഷേധിച്ചു കളഞ്ഞതുകൊണ്ടും നമ്മുടെ ആയത്തുകളിൽ നിന്ന് അശ്രദ്ധ പുലർത്തിയതുകൊണ്ടുമാണ് അല്ലാഹു സുബ്ഹാനഹു വതാല ഇങ്ങനെയുള്ള ഒരു ശിക്ഷ അവർക്ക് നൽകിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതാല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അശ്രദ്ധരായി പോകരുത്. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ കാണണം, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കണം. അത് പറയുന്ന നാവുകളായിരിക്കണം നമ്മുടെ നാവ്, അതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കണം നമ്മുടെ മനസ്സ്. കാഫിറുകളെ അല്ലാഹു സുബ്ഹാനഹു വതാല അകറ്റിക്കളഞ്ഞു അവരുടെ അഹങ്കാരം കൊണ്ടും അവരുടെ വെറുപ്പ് കൊണ്ടും. എന്നാൽ ഷെയ്ത്താൻ അവരുടെ കർമ്മങ്ങളെ അലങ്കാരമാക്കിക്കൊണ്ടേയിരുന്നു. ഷെയ്ത്താൻ അവരുടെ ദുർമാർഗത്തെ അലങ്കാരമാക്കി അവർക്ക് കാണിച്ചു കൊണ്ടേയിരുന്നു. വളരെ സ്പഷ്ടവും സുന്ദരവും പ്രായോഗികവുമായ വഴി, അതായത് സിറാത്തും മുസ്തഖീം മുന്നിലുണ്ടായിരിക്കെ ആ വഴി സ്വീകരിക്കാതെ അന്ധകാരം നിറഞ്ഞതും വികൃതമായതും അപ്രായോഗികവുമായ വഴിയിൽ സഞ്ചരിക്കുന്നവൻ എത്രമാത്രം മദപ്പതിച്ചവനാണ്. നേരെ സഞ്ചരിക്കാൻ സുന്ദരമായ രണ്ട് കാലുകൾ ഉണ്ടാകുമ്പോൾ മുഖം കുത്തി നടക്കുന്ന ഒരാളെ കണ്ടാൽ നിങ്ങൾ അയാളെ എന്ത് പറയും? അതാണ് ഹിദായത്തിന്റെ വഴിയിൽ സഞ്ചരിക്കാത്ത കാഫറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ക്ലേശകരമായ ജീവിതമായിരിക്കും ഐഹിക ലോകത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതാല നൽകുക അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അകന്നതിന്റെ പേരിൽ. ഓമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ദൻക. കുടിസായ ജീവിതം, വീടും ബിസിനസും സമ്പത്തും സൗന്ദര്യവും അധികാരവും എല്ലാം ഉണ്ടാകും, പക്ഷേ മനസ്സിനൊട്ട് സമാധാനമില്ല. അന്ത്യനാളിൽ അവരെ അന്ധരായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതാല പുനർജീവിപ്പിക്കും. അവർ അള്ളാഹുവിനോട് ചോദിക്കും, എന്നെ എന്തിനാണ് അന്ധനാക്കിയത്? അപ്രകാരം തന്നെ എന്റെ ആയത്തുകൾ നിന്റെ സമീപത്ത് വന്നപ്പോൾ നീ അതിനെ അവഗണിച്ചില്ലേ, അത് പ്രകാരം നിന്നെ ഇവിടെ അവഗണിക്കപ്പെടുകയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതാല പറയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹുന്റെ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോ ഈമാനുള്ളവരുടെ നിലപാട് എന്താണെന്ന് അറിയാമോ? അവര് വിളിക്കും അള്ളാഹുവിനെ, റബ്ബന റബ്ബന إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا سندرമായ ദുആണ് കേട്ടോ. فآمنوا أن آمنوا بربكم فآمنا. പടച്ചോനെ, ഈമാനിലേക്ക് വിളിക്കുന്ന ഒരാളുടെ വിളി ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അതുകൊണ്ട് വിശ്വസിച്ചു. فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار. അത് കാരണമായി ഞങ്ങളുടെ ദോഷം നീ പൊറുത്തു തരണം, ഞങ്ങളുടെ ചെറുദോഷങ്ങൾ നീ മായ്ച്ചു കളയണം, ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നീ മായ്ച്ചു കളയണം, സജ്ജനങ്ങളോടൊപ്പം ഞങ്ങളെ മരിപ്പിക്കുകയും ചെയ്യണം. കാഫിറുകൾ, അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ഹൃദയത്തെ മൂടിയിരിക്കുകയാണ്, സീൽ വെച്ചിരിക്കുകയാണ്. ഖതമ അല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സമഅഹിം വഅലാ ബസറിഹിം. കാണാൻ പറ്റുന്നില്ല, കാണേണ്ട കാര്യങ്ങൾ കാണാത്തവനാണ് കാഫിർ, കേൾക്കേണ്ടത് കേൾക്കാത്തവനാണ് കാഫിർ, ചിന്തിക്കേണ്ടത് ചിന്തിക്കാത്തവനാണ് കാഫിർ. അവർ ഈ ലോകത്ത് വഴികേടിൽ നടന്നതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അക്ഷരാർത്ഥത്തിൽ അവരെ മുഖം കുത്തിയ നിലയിൽ നാളെ പരലോകത്ത് സമ്മേളിപ്പിക്കും. ഹുവൽ കാഫിറു അകബ്ബ അലാ على معاصي الله في الدنيا حشره الله يوم القيامه على وجهه. തിന്മകളിൽ അവർ മുഖം കുത്തി നടന്നതുപോലെ അല്ലാഹു സുബ്ഹാനഹു വതആല അക്ഷരാർത്ഥത്തിൽ തന്നെ അവരെ മുഖം കുത്തിയ നിലയിൽ പുനർജീവിപ്പിക്കും. പരലോകത്ത് അങ്ങനെയായിരിക്കും അവരുടെ അവസ്ഥ. ഒരാൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ നബി അല്ലാഹ് കൈഫ യുഹ്ഷറുൽ കാഫിറു അലാ വജ്ഹിഹി, എങ്ങനെയാണ് അവന്റെ മുഖം കൊണ്ട് നടക്കുക കാഫർ, പരലോകത്ത് അങ്ങനെ പുനർജീവിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഖാൽ ഇന്നല്ലദി അംശഹു അലാ റിജ്ലൈഹി ഖാദിറുൻ അലാ യംശിഹു യൗമൽ ഖിയാമത്തി അലാ വജ്ഹിഹി. അവന്റെ രണ്ട് കാലുകൊണ്ട് അവനെ നടത്തിയവൻ ഈ ലോകത്ത് വെച്ച്, ഐഹിക ലോകത്ത് വെച്ച് മുഖം കൊണ്ട് നടത്താനും കഴിവുള്ളവനാണ് കേട്ടോ. ഖത്താദ റളിയല്ലാഹു അൻഹു പറയാണ് അത് കേട്ടപ്പോൾ, ബല വഐസ്സതി റബ്ബിന, അള്ളാഹുവിന്റെ പ്രതാപത്തിൽ സത്യം അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാഫിറുകൾ മുഖം കുത്തിയ നിലയിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ആലോചിക്കാതെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളൊന്നും ചെവിക്കൊള്ളാതെ അവര് സഞ്ചരിക്കുമ്പോൾ അവരൊന്നും കാണില്ല, മുന്നിലുള്ളത് കാണില്ല. മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഹുഷൈനഹു. അങ്ങനെ അവരെ മൂടിയിരിക്കുകയാണ് നാം, മുന്നിലും പിന്നിലും ഒക്കെ ഒരു ബാരിക്കേഡ് വെച്ചിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്തിക്കൂല അവര്. അതല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അല്ലാഹുവിന്റെ പരിശുദ്ധരായ ആളുകൾ, വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിന്റെ ആയത്തുകൾ ഓർമ്മിപ്പിക്കപ്പെട്ടാൽ അവരെന്താ ചെയ്യാന്നറിയാമോ? ഇബാദുർ റഹ്മാൻ ലം യഖിറു അലൈഹ സുമ്മൻ വഅമ്യാന, അന്ധനായിക്കൊണ്ടും മൂകരായിക്കൊണ്ടും അതിൽ വീഴുകയില്ല, അന്ധരായിക്കൊണ്ടും ബധിരരായിക്കൊണ്ടും അതിൽ വീഴുകയില്ല. സുബ്ഹാനല്ലാഹ്. അവർ കൃത്യമായി കാണാനുള്ളത് കാണും, കേൾക്കാനുള്ളത് കേൾക്കും, പറയാനുള്ളത് അവർ പറയുകയും ചെയ്യും. ഹിദായത്തിന് വേണ്ടി നാം എപ്പോഴും അല്ലാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഏത് സമയത്തും നമ്മുടെ ഹൃദയം മാറിപ്പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ ഹൃദയം അല്ലാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ്, യുഖല്ലിബുഹ ഹൈസുഷാ, ഉദ്ദേശിക്കുന്നത് പോലെ അല്ലാഹു മറിക്കാൻ കഴിയും അല്ലാഹുവിന്. അല്ലാഹുമ്മ ഹ്ദിനാ സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി ദുആ ചെയ്തിരുന്ന ഒരു ദുആയാണ്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, اللهم يا مقلب القلوب ثبت قلبي على دينك. അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന് ധാരാളം ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ പരിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിൽ ഹൃദയത്തിന്റെ സ്ഥൈര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك. السلام عليكم ورحمه الله
വബറകാതുഹു.